ഈ നേട്ടത്തിൽ എങ്ങനെ അഭിമാനം കൊള്ളണം, കുട്ടികളെ എങ്ങനെ അനുമോദനം അറിയിക്കണമെന്ന് പറയാൻ വാക്കുകളില്ലാത്ത ഒരു സമയം. ഒരു വ്യക്തിയുടെ മാത്രം വിജയമല്ല, വലിയ ഒരു ടീം വർക്കിന്റെ വിജയമാണ് എന്ന് ആദ്യമേ തന്നെ പറയേണ്ടത്. കാരണം ഇവിടെ നിന്ന് മത്സരത്തിൽ പങ്കെടുത്ത, ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മെഡൽ കിട്ടി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള. അണിനിരന്ന് അവരവരുടേതായ മികച്ച പ്രകടനം, അതാണ് സി ജെ ഇവിടെ ഓരോരുത്തരും നടത്തിയ മെച്ചപ്പെട്ട പ്രകടനം കുട്ടികളും അവതരിപ്പിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സത്യത്തിൽ ഇത് വലിയ അത്ഭുതമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. അത്ഭുതകരമായ ഒരു നേട്ടമാണ്, ഗിന്നസ് ബുക്കിൽ സ്ഥാനം പിടിക്കേണ്ട അഭിമാനകരമായ നന്മയുടെ പ്രതീകമായിട്ട് കാണുക. ഇത് നേടിയെടുക്കാൻ സാധിച്ചത് വർഷങ്ങളുടെ, ദിവസങ്ങളുടെ, ദിനരാത്രങ്ങളുടെ കഠിന പരിശ്രമത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം നമ്മുടെ മക്കളെ ഇന്ന് ദേശീയ തരത്തിലുള്ള മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ ദേശീയ മത്സരത്തിൽ നമ്മുടെ പഴ്സിരാജ കളരി അക്കാദമിയിൽ നിന്ന് 9 കുട്ടികളും എല്ലാ ദിവസവും നേരം പുലരുന്നതിന് മുമ്പ് തന്നെ കളരി അഭ്യാസം ആരംഭിക്കുകയും വൈകുന്നേരം ഉൾപ്പെടെ കളരി പരിശീലനം നൽകിക്കൊണ്ടാണ് രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായി കൊണ്ടുള്ള ബോധനങ്ങൾ ഈ പഴ്സിരാജ കളരി അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്താൻ സാധിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ കളരി പഴ്സിരാജ കളരി അക്കാദമിയിലെ കുട്ടികൾ ഇപ്പൊ കുറച്ച് നാളുകളായി എല്ലാ മത്സരങ്ങളിലും നല്ല വിജയം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിനൊരു കാരണം എനിക്ക് തോന്നുന്നത് പ്രധാനപ്പെട്ടത് നമ്മുടെ പരിശീലകന്റെ കഠിനമായ പരിശീലനം കൊണ്ടും കുട്ടികളുടെ കഠിനമായ പ്രയത്നം കൊണ്ടും മാത്രമാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആധുനിക കാലഘട്ടത്തിൽ ഒരു ദിശാബോധം ഈ കളരിയിലൂടെ കിട്ടി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന കുട്ടികളെ ശരിക്കും നമ്മൾ ഭയപ്പെടുത്തി. നമുക്ക് ഗ്യാസ് ചെയ്യാൻ കൂടി പറ്റിയില്ല ആർക്കാണ് പ്രൈസ് കിട്ടുക എന്ന്. അത്ര ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു മത്സരിക്കുന്നതിന് മുമ്പ്. പക്ഷെങ്കില് എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ കളരിയിലെ കുട്ടികളെ ഫസ്റ്റും സെക്കൻഡും തേർഡും ആയിട്ട് സ്ഥാനങ്ങൾ കിട്ടി. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പ്രതീക്ഷിക്കാണ് എനിക്കൊന്നും പഴ്സിരാജ കളരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രൈസ് കിട്ടുന്നത്. അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ നിലയിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമ്മുടെ എന്റെ മാമനും ഗുരു തന്നെയാണ്. ദേശീയ കളരി ജേതാക്കളായ നമ്മുടെ നാടിന്റെ അഭിമാനങ്ങളായ കുട്ടികൾ, അതുപോലെ തന്നെ രക്ഷാകർത്തകളെ, പ്രിയപ്പെട്ടവരെ, എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവരുണരുമ്പോൾ അവർക്ക് മുമ്പേ ഉണരുന്ന, അവർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വളരെ നേരം കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന, അവർക്കൊപ്പം എല്ലാ പ്രയാസങ്ങളിലും അവർ കൂടെ നിൽക്കുന്ന, വിജയങ്ങളിൽ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട രക്ഷകർത്താക്കളാണ്. ഇന്നിപ്പോ ഇത്രയും ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സാധാരണ നാഷണൽ മത്സരം അല്ലെങ്കിൽ സ്റ്റേറ്റ് മത്സരം കഴിഞ്ഞ് വരുമ്പോ നമുക്ക് കുറച്ച് സങ്കടം ഉണ്ടാവും. ശരിക്കും വളരെ ടെൻഷനായിട്ടവരാണ്. ഒരു 10-15 പ്രൈസ് ഉണ്ടാവും, പക്ഷെ എന്നാലും ഒരു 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 സങ്കടത്തോടെയാണ് വരാം. കാരണം എന്താ വെച്ചാല് നമ്മള് മിക്കവാറും ഒരു 15-20-18 പേര് വർഷങ്ങളായിട്ട് നാഷണൽ മത്സരത്തിലോ സ്റ്റേറ്റ് മത്സരത്തിലോ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒന്നോ രണ്ടോ പേർക്ക് നമുക്ക് പ്രൈസ് കിട്ടില്ല, അത് നമ്മളൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. ഈ 9 പേർക്ക് ഒരുമിച്ച് മെഡല് പോയവർക്ക് എല്ലാവർക്കും മെഡൽ കിട്ടുക, അതൊരു ഒരു നേരത്തെ പറഞ്ഞ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു ഡേ ആണ് ഇത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ അങ്ങനെ സന്തോഷിക്കുന്നത്.